हेलो फ्रेंड्स, वेलकम बैक टू माय यूट्यूब चैनल। इन या मैगी पोले कूड़े या एक्स्ट्रा टेस्टिंग वेट बीफ ऐड। सो आई कॉल इट एज बीफ मैगी पोले। अब नमक नोक आदमी कुरच बीफ वे चेर्त कुर वेवीच हाफ टी स्पू मसालपुड़ी कुरमुक पड़ी काल टी स्पू उपड़ वे वेवीच। അടുത്തതായി ചെറുതായി അരിഞ്ഞു വെച്ച ഉള്ളി, തക്കാളി, പച്ചമുളക് ആൻഡ് കറിവേപ്പില, പിന്നെ വേവിച്ചെടുത്ത ബീഫ് ഞാൻ ഒന്ന് ക്രഷ് ചെയ്ത് എടുത്തിട്ടുണ്ട്, പിന്നെ മാഗി ഒന്ന് വേവിച്ചെടുക്കുക. ഇത്രയാണ് നമുക്ക് വേണ്ട മെയിൻ ഇൻഗ്രീഡിയൻസ്. ഇനി നമുക്ക് പാൻ ചൂടാക്കി അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഇട്ട് കൊടുത്തതിന് ശേഷം ഉള്ളി ചേർത്ത് വഴറ്റിയെടുക്കുക. ഉള്ളി നന്നായി ഒന്ന് വാടി കഴിഞ്ഞാൽ അതിലേക്ക് പച്ചമുളക്, തക്കാളി, കറിവേപ്പില ഒക്കെ ഇട്ട് നന്നായിട്ട് ഒന്നുകൂടി ഇളക്കി കൊടുക്കാം. ഇനി അതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഹാഫ് ടീസ്പൂൺ കുരുമുളക് പൊടി, കുറച്ച് ഗരം മസാല, പിന്നെ മാഗിക്ക് കൂടെ കിട്ടുന്ന മസാല കുറച്ച് ആഡ് ചെയ്യാം. അതിനുശേഷം കറിവേപ്പില കൂടെ ചേർത്ത് ഇളക്കി കൊടുക്കുക. ഇവ നന്നായി മിക്സ് ചെയ്തതിന് ശേഷം മാഗിയും ബീഫും ആഡ് ചെയ്യാം. ഉപ്പ് പോരാന്നുണ്ടെങ്കിൽ ആവശ്യത്തിനനുസരിച്ചിട്ട് കുറച്ചുകൂടി ആഡ് ചെയ്യാം. ഞാനിതിലേക്ക് അഡീഷണൽ ആയിട്ട് കുറച്ച് ക്യാരറ്റും കുക്കുംബറും ആഡ് ചെയ്യുന്നുണ്ട്. കുറച്ച് ബൾക്കായിട്ട് കിട്ടിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ്, ഇതൊക്കെ ഓപ്ഷനിലാണ്. അതുപോലെ തന്നെ ബീഫും ഓപ്ഷനിലാണ്. അങ്ങനെ നമ്മുടെ മസാല റെഡിയായി കഴിഞ്ഞു. ഇനി നാല് മുട്ട മറ്റൊരു പാത്രത്തിൽ പൊട്ടിച്ചൊഴിച്ച് അതിൽ കുരുമുളകും ഉപ്പൊക്കെ ഇട്ടിട്ട് അതിലേക്ക് ഈ മസാല ആഡ് ചെയ്യണം. ഇത് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം മറ്റൊരു പാത്രത്തിൽ പാനിൽ വെളിച്ചെണ്ണ ജസ്റ്റ് ഒന്ന് ഗ്രീസ് ചെയ്ത് കൊടുക്കുക. അതിലേക്ക് ബാറ്റർ ഒഴിച്ചു കൊടുത്ത് നിങ്ങൾക്ക് വേണ്ട ഡെക്കറേഷൻ ഒക്കെ ചെയ്തിട്ട് അടിച്ചു വെക്കാം. ഞാനിവിടെ തക്കാളിയും മല്ലിയിലയും വെച്ച് ഇതുപോലെ ചെയ്ത് കൊടുക്കുകയാണ്. ഇനി ഇത് ലോ ഫ്ലെയിമിലിട്ട് ഒരു കാമണിക്കൂർ റെസ്റ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ കാമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിതൊന്ന് വെന്തോ നോക്കാം. ഒരു ടൂത്ത് പിക്കോ സ്പൂണോ വെച്ചിട്ട് ഒന്ന് കുത്തി നോക്കുക, പറ്റി പിടിക്കുന്നില്ലെങ്കിൽ വെന്തിട്ടുണ്ട് മനസ്സിലാക്കാം. ഇനി ഇതിൻ്റെ മറ്റേ സൈഡും ഒന്ന് ജസ്റ്റ് ഫ്രൈ ചെയ്തെടുക്കാം. എൻ്റെ അടിവശം ചെറുതായി ഒന്ന് കരിഞ്ഞിട്ടുണ്ട്, പക്ഷെ നമുക്കൊരു കുഴപ്പമില്ല, നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിച്ച് ചെയ്താൽ മതി. അങ്ങനെ നമ്മുടെ മാഗി ബീഫ് പോള ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇത് അടിപൊളി ടേസ്റ്റുള്ളൊരു സംഭവമാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ പ്ലീസ് ഡു ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്.